എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് മൂവാറ്റുപുഴയിലുള്ള 3D പ്രിന്റിംഗ് ഉപയോഗിച്ച് ഫ്ലവർ പോട്ടുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലോട്ടാണ്. കലം എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പോൾ ഇനി ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് കാണാം. മൂവാറ്റുപുഴ KSRTC സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഒരുപാട് മോഡലുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് അവർ ചെയ്തു തരുന്നതായിരിക്കും. അല്ല, ഇനി നമുക്ക് കസ്റ്റമൈഡ് ആണ് വേണ്ടെങ്കിൽ അത് പറഞ്ഞ് അതിന്റെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഡിസൈൻ ചെയ്തിട്ട് അത് 3D പ്രിന്റിങ്ങിലൂടെ ചെയ്തു തരും. ഇനി നമുക്ക് ഏത് കളറാണ് വേണ്ടത് ആ കളർ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കളർ പെയിന്റ് ചെയ്ത് അവർ നമുക്ക് തരുന്നതായിരിക്കും. നോർമലി ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ഫ്ലവർ പോട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ, കസ്റ്റമൈഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ അത് മാനുഫാക്ചർ ചെയ്തെടുക്കാൻ അതിൻ്റെതായിട്ടുള്ള മോൾഡുകളും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ 3D പ്രിന്റിങ്ങിലൂടെ നമുക്ക് അനായാസം നമുക്ക് ഇത്തരത്തിലുള്ള മോഡലുകൾ മാനുഫാക്ചർ ചെയ്തെടുക്കാം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് പ്രൊഡക്ഷൻ നടത്തുന്നതാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ഓർഡർ പ്രകാരം ഒരുപാട് പ്രൊഡക്റ്റുകൾ, ഒരുപാട് ഫ്ലവർ പോട്ടുകൾ അവർ 3D പ്രിന്റിങ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് കൊടുത്തയക്കാനുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് 3D പ്രിന്റിങ്ങിലോട്ട് പോകുന്നതിനേക്കാളും മുന്നേ നമുക്ക് ആദ്യം വേണ്ടത് ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് റീലുകളാണ്. ആ പ്ലാസ്റ്റിക് റീലെടുത്ത് ഇതുപോലെ 3D മെഷീൻ്റെ ടോപ്പിലൂടെ അത് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത ആ പ്രോഗ്രാം ബേസ് ചെയ്ത് ആ 3D പ്രിന്റിംഗ് മെഷീൻ ആ ഷേപ്പ് ഏതാണ് ആ ഷേപ്പിലോട്ട് നമുക്ക് ആ പ്ലാസ്റ്റിക് റീല് മെൽറ്റ് ചെയ്ത് ഇത്തരത്തിൽ ഷേപ്പ് ചെയ്ത് തരും. ഇവിടെ ഒന്നിലധികം മെഷീൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡറുകൾ അവർക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം ബേസിക് ആയിട്ട് വേണ്ടത് ഇവർക്ക് പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് ആയതുകൊണ്ട് ആ പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് ഇവർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് അവിടെ തന്നെയാണ് അവർ പ്ലാസ്റ്റിക് റീല് പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നത്. ആ പ്ലാസ്റ്റിക് റീലാണ് ഇവരുടെ 3D മെഷീനിലോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് എക്സ്ട്രൂഡർ മെഷീൻ, അതിന്റെ അറ്റാച്ച്മെന്റ്സും. ഇതിലെ ഹോപ്പർ ഉണ്ട്, ഹോപ്പറിലകത്ത് മെറ്റീരിയൽ ഇടും. അതിനുശേഷം എക്സ്ട്രൂഡർ വഴി പ്ലാസ്റ്റിക് മെറ്റീരിയൽ റീൽ വയർ ഫോമിലേക്ക് ഫോം ചെയ്ത് റീൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ റീൽ ചെയ്തെടുത്ത വയർ ഫോമിലുള്ള പ്ലാസ്റ്റിക് നേരെ കൊടുന്ന് ഈ 3D മെഷീനിലോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ട രൂപത്തിലേക്ക് അത് വീണ്ടും മെൽറ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് മെഷീൻസ്. അപ്പോൾ ഇവിടെ ഒരുപാട് മോഡലുകൾ അവർ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈഡ് അല്ലെങ്കിൽ ഇവിടെയുള്ള മോഡലുകൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിലും അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ ഡീറ്റെയിലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു.